എഫേസ്യർ 4:1-3 വരെയുള്ള വാക്യം. കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടി നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവീൻ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം നടക്കണം. എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്ന കർത്താവ്, ആ കർത്താവിന് യോഗ്യമാം വണ്ണം വേണം നമ്മൾ നടക്കാൻ. പ്രിയമുള്ളവരെ, നമ്മൾ സ്വർഗത്തിന്റെ പൗരന്മാരാ. നമ്മൾ ഈ ലോകത്തിനുള്ളവരല്ല, നമ്മൾ പിതാവിന്റേതാ. ആ പൗരത്വമുള്ള നമ്മളെ വിളിച്ച കർത്താവിന് ഹിതമാം വണ്ണം വേണം നമ്മൾ നടക്കുവാൻ. യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടെ, ഹല്ലേലൂയ, പൂർണ്ണ വിനയത്തോടെ വേണം നമ്മൾ ഓരോരുത്തരും നടക്കുവാൻ. നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മളുടെ നിഗളം കടന്നു വരുവാൻ പല സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട്. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്ന പൂർണ്ണമായ ഒരു വിനയം നമ്മുടെ ഹൃദയത്തിലായിരിക്കണം. ആ വിനയം ഉണ്ടായിരിക്കുന്നത്, ഹൃദയത്തിൽ വിനയം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിൽ ആ വിനയം കാണും. ഹൃദയത്തിൽ നിഗളമുള്ളപ്പോഴാണ് നമ്മുടെ പ്രവൃത്തിയിലും ആ നിഗളം വരുന്നത്. നമ്മളൊന്നുമല്ല പ്രിയമുള്ളവരെ, കർത്താവ് ഓരോ നിമിഷവും നമ്മളെ അവന്റെ കൃപയാൽ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുക. ഇന്ന് ഞാനും നിങ്ങളും ഓരോ സ്ഥലങ്ങളിലും ഓരോ മേഖലയിലും ഇരിക്കുന്നെങ്കിൽ അത് അവന്റെ കൃപ ഒന്ന് മാത്രമാ. നമുക്ക് ഇതിൽ ഒന്നും നിഗളിക്കുവാനില്ല. ഓരോ നിമിഷവും കർത്താവ് നടത്തുന്നതിന് സ്തോത്രം പറയണം. പൂർണ്ണ വിനയത്തോടെ, സൗമ്യതയോടെ, നമ്മുടെ ഹൃദയത്തിൽ സൗമ്യത ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന വ്യക്തികളോട് സൗമ്യത കാണിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ കോപിക്കുന്നത്, ആ സ്വഭാവമൊക്കെ മാറ്റുവാനായിട്ട് ശ്രമിക്കണം. കർത്താവിൽ നിന്ന് വരുന്നത് സൗമ്യത. ഹല്ലേലൂയ. നമ്മൾ ഉത്സാഹിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ സ്വഭാവത്തെ ഒക്കെ മാറ്റുവാൻ കർത്താവ് മതിയായവനാ. നിങ്ങളും ആഗ്രഹിക്കണം. എന്നിലൊരു പാപ സ്വഭാവം ഉണ്ടെങ്കിൽ, എന്നിലൊരു കുറവുണ്ടെങ്കിൽ കർത്താവിനോട് അത് പറയുമ്പോൾ കർത്താവ് അത് നമ്മളെ മാറ്റുവാൻ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ വിനയം ഉണ്ടായിരിക്കണം, സൗമ്യത ഉണ്ടായിരിക്കണം, നമുക്ക് ദീർഘക്ഷമ ഉണ്ടായിരിക്കണം, ക്ഷമിക്കുവാൻ ഒരു മനസ്സ്. ഏത് ചെറിയ കാര്യങ്ങളിലും കോപിക്കാതെ, ഏത് ചെറിയ കാര്യങ്ങളിലും മറുത്തു നിൽക്കാതെ ക്ഷമിക്കുവാൻ. യേശു പറഞ്ഞത് 70 വട്ടം ക്ഷമിക്കണമെന്നാ. ഞാനും നിങ്ങളും ഒറ്റക്കാര്യം ഓർത്താ മതി. നമ്മൾ പാപികളായിരുന്ന നമ്മളെ ആ പാപത്തിൽ നിന്നും വിടുവിച്ച് ഇന്നും അനേകം കുറവുകൾ നമ്മൾ ഉണ്ടായിട്ടും കർത്താവ് നമ്മളെ അവന്റെ കൃപയിൽ നിർത്തിയിരിക്കുന്നത് ആ കർത്താവിന്റെ സ്നേഹമാ. അതിന്റെ ഒരു അംശം നമ്മൾ ഈ ലോകത്തിലെ മനുഷ്യർക്ക്, നമ്മുടെ കൂടെ വസിക്കുന്നവരോട്, അല്ലെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് നമ്മൾ കാണിക്കണം. ദൈവമക്കളെ മറ്റുള്ളവർ തിരിച്ചറിയണം. സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും വേണം. അടുത്തതായിട്ടുള്ളത് സ്നേഹം കഴിഞ്ഞ ഐക്യത. ഹല്ലേലൂയ. ഇന്ന് പലയിടത്തും ഇല്ലാത്ത ഒന്ന ഐക്യത. പല ഭവനത്തിലും ഇന്ന് ഐക്യതയില്ല. കീഴ്പ്പെടുവാനായി കഴിയുന്നില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെ മനസ്സിലാക്കുവാനും, ഭർത്താവിന് ഭാര്യയെ മനസ്സിലാക്കുവാനും, കുഞ്ഞുങ്ങൾ തമ്മിൽ മനസ്സിലാക്കുവാനും ഒന്നും കഴിയാതെ ഒരു ഐക്യത ഇല്ലാത്തത്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ സ്നേഹം, യേശുവിന്റെ സ്നേഹം നമ്മൾ ഇല്ലാത്തത് കൊണ്ടാ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നത്. അത് നമ്മളിൽ വെളിപ്പെടണം. നമ്മളിൽ നിന്ന് അത് പുറത്തു വരണം. അത് നമ്മുടെ ഭവനത്തിന്റെ നാഥൻ യേശു ആണെങ്കിൽ, ആ യേശു നമ്മുടെ ഭവനത്തിൽ വസിക്കുന്നത് നമുക്ക് ഉറപ്പുണ്ടായിരിക്കണമെങ്കിൽ ആ ഭവനത്തിൽ സ്നേഹവും ഐക്യതയും സമാധാനവും ഉണ്ടായിരിക്കും. ഹസ്ബൻഡ് വൈഫ് ഐക്യതയോടെ നിൽക്കണം. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ വന്നേക്കാം, അവിടെ ഐക്യതയോടെ നിൽക്കണം. ഭർത്താവ് ഭാര്യയ്ക്കൊരു താങ്ങായിട്ട്, തിരിച്ചു ഭാര്യ ഭർത്താവിനൊരു താങ്ങായിട്ട്, ജീവിതത്തിന്റെ ഏത് മേഖലയിലും ഒന്നിച്ച് കരം കോർത്തു നിൽപ്പാൻ കർത്താവ് ഒന്നിച്ചാക്കിയിരിക്കുന്നത്. ഐക്യമത്യപ്പെടുവാൻ, ഒരുമനപ്പെടുവാൻ ഏറ്റവും നല്ല കൂട്ടു പങ്കാളിയാ. ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, കരം കോർത്തു പിടിച്ചു പ്രാർത്ഥിക്കുവാൻ, ഒരുമനപ്പെട്ട് നിൽക്കുവാൻ കർത്താവ് കൂട്ടിച്ചേർക്കുന്നത്. പ്രിയമുള്ളവരെ, ഭവനത്തിൽ ഐക്യത ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ആ ഐക്യത കാത്തു സൂക്ഷിക്കുവാനായി നമ്മൾ ശ്രമിക്കും. കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നെ നിങ്ങളെയും കുറിച്ച് നമ്മൾ ഐക്യത ഉണ്ടായിരിക്കണം. നമ്മൾ പോകുന്ന സഭയിലായിക്കോട്ടെ, നമ്മൾ പോകുന്ന ഓഫീസിലായിക്കോട്ടെ, നമ്മൾ എവിടെ നിന്നാലും അവിടെ ഐക്യത കാത്തു സൂക്ഷിക്കുവാനായി നമ്മൾ ഓരോരുത്തരും ഉത്സാഹിക്കും. ആ കർത്താവിന്റെ സമാധാനം എന്റെ നിങ്ങളുടെ ഉള്ളിൽ കർത്താവ് തന്നിരിക്കുക. ആ സമാധാനം കാത്തു സൂക്ഷിക്കണം. സമാധാനത്തെ കെടുത്തുന്നത് നമ്മൾ തന്നെയാ. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സാഹചര്യങ്ങളും ചെറിയ ചെറിയ അവസ്ഥകൾ കടന്നുകൂടുമ്പോൾ നമ്മൾ ആ സമാധാനത്തെ കടത്തി കളയാതെ ആ ക്രിസ്തു കർത്താവിനോട് ചേർന്ന് ജീവിപ്പാൻ, ആ കർത്താവിനോട് കൂടെ നടന്നാൽ ഹല്ലേലൂയ, നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്ന സമാധാനം അത് ആർക്കും എടുത്തു കളയുവാനായി കഴിയത്തില്ല.
ഇന്നൊരു പ്രശ്നത്തിന്റെ മുൻപിലായിരിക്കാം, ഒരു പ്രതിസന്ധിയുടെ മുൻപിലായിരിക്കാം നീ നിൽക്കുന്നത്. എന്നാൽ കർത്താവ് നിന്റെ ഉള്ളിൽ തന്നിരിക്കുന്ന സമാധാനം, ആ സമാധാനത്തെ എടുത്തു കളയുവാൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും കഴിയത്തില്ല. അതെന്റെ കർത്താവ് പകർന്നിരിക്കുന്നത്. ഞാനും നിങ്ങളും അവസരം കൊടുത്താൽ മാത്രമേ ആ സമാധാനം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകത്തുള്ളൂ. കർത്താവിനോട് ചേർന്ന് നിന്നെ ഒരിക്കലും ആ സമാധാനം നിന്റെ ഉള്ളിൽ നിന്ന് ആർക്കും എടുത്തു കളയുവാൻ കഴിയത്തില്ല. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, സ്തുതിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവേ, ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന നിന്റെ മക്കളായിരിക്കുന്ന ഞങ്ങളിൽ നിന്നും അപ്പാ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ജീവിതം നയിപ്പാൻ അപ്പാ ഞങ്ങളെ ഓരോരുത്തരെ നീ സഹായിക്കണം കർത്താവേ. കുടുംബങ്ങളുടെ മേൽ കർത്താവേ ഹല്ലേലൂയ ഭിന്നത, ഹല്ലേലൂയ എല്ലാ ഭിന്നതകളും മാറട്ടെ. ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭിന്നത യേശുവിന്റെ നാമത്തിൽ നീങ്ങി മാറട്ടെ. കുഞ്ഞുങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങി മാറട്ടെ. ഭവനങ്ങളുടെ മേൽ സമാധാനം വ്യാപരിക്കട്ടെ. സ്വർഗീയ സമാധാനം ഭവനങ്ങളുടെ മേൽ നിറയട്ടെ. ജോലി സ്ഥാപനത്തെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തി യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആ ജോലി സ്ഥാപനത്തിന്റെ മേൽ എന്റെ കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. ഹല്ലേലൂയ. അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും യേശുവിന്റെ നാമത്തിൽ നീങ്ങി മാറട്ടെ. ആ ജോലി സ്ഥാപനത്തിൽ വിടുതൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ കർത്താവേ. അപ്പാ നീ അവിടെ അത്ഭുതം ചെയ്തിരിക്കുക. സ്തോത്രം. നിന്റെ മക്കളായിരിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് വഴി നടത്തുന്നതിനായി സ്തോത്രം. അവിടുന്ന് കൃപയിൽ നിർത്തിയിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.